കൂടിയിരിക്കുന്ന ആളുകളാണ്. ഞാൻ അല്പസമയം മുൻപ് നിന്നത് ഈ സദസ്സിന് പുറത്തായിരുന്നു നിന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വിലാപയായി യാത്രയായി കൊണ്ടുവരുന്ന ഈ സ്ഥലത്താണ്, ആ ഒരു സ്ഥലത്താണ്, അതായത് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു സ്ഥലത്താണ് വിലാപയാത്രയായി അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തെ പൊതുജനങ്ങൾക്കായി പൊതുജനങ്ങൾക്കായി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പറയാനുള്ളത്. അതിനൊരു തിരക്ക്. KPCC അധ്യക്ഷനടക്കം ഇവിടെയുണ്ട്, ഈ സ്ഥലത്താണ് ഉള്ളത്. ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഒപ്പം കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആളുകളെല്ലാം തന്നെയും ഇവിടെ ഉണ്ട്. ബന്ധുക്കളടക്കമുള്ള ആളുകളെല്ലാം തന്നെയും ഉണ്ട് ഈ ഘട്ടത്തിൽ. അവരെ എല്ലാം തന്നെയും ആശ്വസിപ്പിക്കുന്ന ഒരു, എങ്ങനെയാണ് വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കേണ്ടത് എന്ന് പോലും പ്രവർത്തകർക്ക് പോലും അറിയില്ല. അത്രയേറെ വിഷമവും സങ്കടങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി നമ്മൾ പരിചയപ്പെടും. അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ വാർഡ് മെമ്പർ കൂടിയാണ്. അദ്ദേഹം രാവിലെ മുതൽ അവിടെ ഉണ്ട്. എപ്പോഴേക്കാണ് ഇവിടത്തെ വിലാപയാത്ര എത്തുക എന്നുള്ളത് അറിയുമോ? ഇവിടുത്തെ ഇപ്പോഴത്തെ സമയക്രമം അനുസരിച്ച് കൊട്ടാരക്കര കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഒരു 2 മണി 2:30 ആകാതെ ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത്രമാത്രം, കാരണം ഏറ്റവും കൂടുതൽ സാറിനെ സ്നേഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കടന്നു വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, സഹപ്രവർത്തകർ ഒക്കെയാണ്. പ്രത്യേകിച്ച് തിരുവല്ല ചങ്ങനാശ്ശേരിയിലേക്ക് വരുമ്പോൾ കോട്ടയംകാരാണ് ഏറ്റവും കൂടുതൽ. പുതുപ്പള്ളിക്കാരെല്ലാവരും തിരുവല്ല തൊട്ട് ഇങ്ങോട്ട് കൂടെ കാണും. അതൊക്കെ കൂടുതൽ കൂടുതൽ ബ്ലോക്കുകൾ ഉണ്ടാക്കുകയുള്ളൂ. അതിവിടെ വരുമ്പോഴത്തേക്കിന് ഏകദേശം ഒരു 2-2.5 മണിയെങ്കിലും ആകുമെന്നാണ് ഇപ്പോഴത്തെ രീതി കണ്ടുവിടുന്നത്. അദ്ദേഹത്തിൻ്റെ മെമ്പർ കൂടിയാണ്. ചാണ്ടി സാറെ, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വൈകാരികമായി പറഞ്ഞ അവസ്ഥ, രാവിലെ എന്നോട് വളരെ വൈകാരികമായി തന്നെയാണ് അങ്ങ് സംസാരിച്ചതും. ചാണ്ടി സാറുമായിട്ട് അത്രയേറെ ആത്മബന്ധമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഇവിടെയൊക്കെ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒന്നും കൂടി ചാണ്ടി സാറിനെ ഒന്ന് ഓർത്തെടുക്കാൻ കഴിയുമോ? ഞാൻ 35 വർഷമായി രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്ത് വന്നിട്ട്. അന്ന് മുതൽ എൻ്റെ MLA ആണ് അദ്ദേഹം. എൻ്റെ ഫാദറായിരുന്നു അന്നത്തെ രാഷ്ട്രീയം ആ വാർഡിലെ കാര്യങ്ങൾ നോക്കുന്നത്. അദ്ദേഹത്തിന് ശേഷമാണ് ഞാൻ വന്നത്. 18 വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം നാട്ടാം ഗസ്റ്റ് ഹൗസിലും കോട്ടയം TB യിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ അന്തി ഉറങ്ങുവാനും അദ്ദേഹത്തിന് വേണ്ടിയ ഭക്ഷണങ്ങൾ ക്രമീകരിക്കാനും അദ്ദേഹത്തിനിടാനുള്ള ഷട്ടുമുണ്ടും അലക്കി കൊണ്ട് കൊടുക്കുവാനും അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വസ്തനായി 18 വർഷക്കാലം കൂടെ നിൽക്കാൻ എനിക്ക് സാധിച്ചു. എനിക്കൊരു പിതാവിനെ പോലെ ഞാൻ സ്നേഹിച്ചു. അദ്ദേഹത്തിന് പകരം വെക്കാൻ അദ്ദേഹം മാത്രമേ ഉള്ളൂ, വേറൊരാൾ ഇല്ല. അദ്ദേഹത്തെ ഒരിക്കലും നമ്മളെ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. മാസത്തിലൊരു ദിവസമെങ്കിലും എൻ്റെ ഭവനത്തിൽ വരും. കപ്പ പുഴുങ്ങിയത് സംബന്ധി, അതാണ് സാറിൻ്റെ ആകാരം. അല്ലാതെ മീനോ ഇറച്ചിയോ അങ്ങനെയുള്ള ഒന്നും ഒരു താല്പര്യമില്ല. സാധാരണ ഗസ്റ്റ് ഹൗസിൽ ഞാൻ പറഞ്ഞു വെക്കുന്ന കഞ്ഞിയാണ്. കഞ്ഞിയും പയറും സംബന്ധി പപ്പടും, അതാണ് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. പുട്ടും കടലും അങ്ങനെയുള്ള സാധാരണക്കാരനായ ഭക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ ഇത്. പിന്നെ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കും, കോൺഗ്രസ് ആയാലും UDF ആയാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അദ്ദേഹത്തെ കാണാൻ ആരുടെയും ശുപാർശ വേണ്ട, ഡയറക്റ്റ് വന്ന് കാണാം. ഈ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തും അങ്ങനെ തന്നെയല്ലായിരുന്നു? മുഖ്യമന്ത്രി ആയ സമയത്തും അങ്ങനെ തന്നെയാണ്. കാരണം ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാം, ഞായറാഴ്ച രാവിലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി പുതുപ്പള്ളി വീട്ടിലുണ്ട് എന്ന്. അതുകൊണ്ട് ആൾക്കാർ തെറ്റത്തില്ല. അഥവാ ഇനി ഇല്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഡൽഹിയിലോ വിദേശത്തോ പോയാൽ പത്രമാധ്യമങ്ങളിൽ കൂടി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇല്ല എന്നുള്ളൊരു മെസ്സേജ് വരുന്നുണ്ട്, ആരും വരത്തില്ല. അല്ലാത്തടത്തോളം കാരണം എല്ലാ മലയാളികൾക്കും അറിയാം, ഉമ്മൻചാണ്ടി സാറ് ഞായറാഴ്ച രാവിലെ 7:30 ചെന്നാൽ അവിടെ ഉണ്ടാകും. 5 മണിക്ക് അദ്ദേഹം എഴുന്നേക്കും, പത്രം വായിക്കും. ഞങ്ങൾ 6:30 ആകുമ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങും, പുതുപ്പള്ളി പള്ളി പോവും, അതിനുശേഷം തൊട്ടടുത്ത് പെങ്ങട വീട്ടിൽ പോവും, 7:30 കൂടി പുതുപ്പള്ളി വീട്ടിൽ പോവും. 1000 കണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടെങ്കിലും അവരെ മുഴുവൻ പേരെയും കണ്ടതിന് ശേഷമേ സാറിൻ്റെ പ്രോഗ്രാമിലേക്ക് സാറ് കിടക്കത്തുള്ളൂ. സാറ് നല്ലൊരു വിശ്വാസി കൂടിയാണെന്ന് അറിയാം. അപ്പോൾ ഞായറാഴ്ചകളിൽ ഈ പുതുപ്പള്ളിയിൽ കുർബാന കൂടാതെ സാറിനൊരു ദിവസമില്ല എന്ന് കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറയൂ. എല്ലാ ഞായറാഴ്ചയും കൃത്യമായിട്ട് പോകും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ഓർത്തഡോക്സ് സഭയുടെ ഇതാണ് ഏറ്റവും വലിയ നോയമ്പ് എന്ന് പറഞ്ഞാൽ 50 നോയമ്പാണ്. 50 ദിവസവും നോയമ്പാണ്. ക്രിസ്മസിൻ്റെ 25 ദിവസം നോയമ്പെടുക്കും, 8 നോയമ്പെടുക്കും, 15 നോയമ്പ് മാതാവിൻ്റെ എടുക്കും. എല്ലാ നോയമ്പും കൃത്യമായി ഇത്രയും തിരക്കും ഉള്ള ഒരു രാഷ്ട്രീയ നേതാവ് സഭാവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സകലമാന നോയമ്പെടുക്കും. കൂടെ താമസിക്കുന്ന എനിക്ക് പോലും അത് സാധിച്ചിട്ടില്ല. പക്ഷേ 50 ദിവസവും അദ്ദേഹം നോയമ്പായിരിക്കും. അത് തിരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിലും മലബാർ മേഖലയിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, മീറ്റിങ്ങുകളൊക്കെ കഴിയുമ്പോഴത്തേനും വലിയ ഫുഡുകളൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. ഒന്നും കഴിക്കാതെ ഞങ്ങൾ പോന്നിട്ടുള്ള കാലങ്ങളുണ്ട്. ഒരു
സാറിൻ്റെ സാറ് നയിച്ച ഒരു ജാഥയുണ്ട്. യു ഡി എഫ് കൺവീനറായിരുന്നപ്പോഴത്തെ അന്ന് ആലപ്പുഴയെ സമാപിച്ചതിന് ശേഷം മരിച്ചുപോയ ബഹുമാനപ്പെട്ട എ ആർ ഗൗരിയമ്മ മുൻ മന്ത്രിയുടെ വീട്ടിലായിരുന്നു രാത്രി ഭക്ഷണം. ഒരുപാട് അതൊരു നോയമ്പ് കാലത്തായിരുന്നു. പക്ഷെ സാറവിടെ നോയമ്പുമായി ഉള്ള ഭക്ഷണം കഴിച്ചു. അപ്പം തന്നെ സാറിനെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കുകയാണ്, സാറിൻ്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നില്ലേ പുതുപ്പള്ളിയിൽ ഒരു വീട് എന്നുള്ളത്? അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിലേക്ക് വന്നിട്ട് 2 വർഷമായുള്ളായിരുന്നു. അതുവരെ ആ ഒരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ 2 വർഷമായിട്ട് അതൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ ഭാഗ്യമായി പണി തുടങ്ങാൻ സാധിച്ചുള്ളൂ. പിന്നെ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിലേക്ക് പോയി. പിന്നെ അത് സാധിച്ചില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യമാണ്. നാളത്തെ ഒരു ക്രമീകരണങ്ങൾ അറിയാവുന്നതുപോലെ എന്ന് പറഞ്ഞു, എങ്ങനെയായിരിക്കും ഇവിടെ നിന്ന് വിലാപയാത്ര? ഇവിടെ വന്ന ഈ മൈതാനത്ത് വന്ന മുഴുവൻ ആൾക്കാരെയും കണ്ടതിന് ശേഷം ഇവിടുന്ന് നേരെ സാറിൻ്റെ വീടായ കരോട്ട് വള്ളക്കാലിൽ കൊണ്ടുപോകും. കരോട്ട് വള്ളക്കാലിൽ കൊണ്ടുപോയി അവിടെ ഉള്ളവരെ കണ്ടതിന് ശേഷം അവിടെ ഒരു പ്രാർത്ഥന നടത്തിയതിന് ശേഷം നേരെ അദ്ദേഹം വീട് പണി തുടങ്ങിയിരിക്കുന്ന സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിൽ വെക്കും. അവിടെ രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാർ, AICCയുടെ പ്രതിനിധികൾ വന്നടക്കം കൃത്യം 2 മണിക്ക് അവിടെ ശുശ്രൂഷ ആരംഭിക്കും. 2 മണിക്ക് ശുശ്രൂഷ ആരംഭിച്ച് അവിടുന്ന് വിലാപയാത്രയായി പുതുപ്പള്ളി പള്ളിയിലേക്ക് പള്ളിയുടെ വകയായി പ്രത്യേകം തയ്യാറാക്കിയ, അതായത് തിരുമേനിമാരും അച്ഛന്മാരും മരിക്കുമ്പോൾ മാത്രം ഇടുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ, പള്ളി ഒരു പ്രത്യേക സ്ഥലം തയ്യാറാക്കി തയ്യാറാക്കിയ ഒരു പള്ളി പണിയുന്ന കല്ലറയിലാണ് ഇത് അടക്കപ്പെടുന്നത്. സഭയും അത്രത്തോളം വലിയൊരു ആദരവല്ലേ അതിലൂടെ നൽകിയത്? കാരണം ഈ വൈദികരെ അടക്കം സംസ്കരിക്കുന്ന സ്ഥലത്ത് സാധാരണ വിശ്വാസികളെ സംസ്കരിക്കത്തില്ല. അപ്പോൾ സഭയും സാറിനോട് വലിയൊരു ആദരവല്ലേ കാണിച്ചു? സഭയെ ആദരവ് കാണിച്ചതുപോലെ തന്നെ ആ പള്ളിയുടെ ഇതാണ്. ആ പള്ളിയെ സംബന്ധിച്ചോളം ഇനിയും ഇതുപോലൊരു വ്യക്തി ആ പള്ളിയിൽ നിന്ന് ഉണ്ടാകണമെന്നില്ല. ഇവിടുന്ന് ജനപ്രതിനിധികളുണ്ടാകാതിരിക്കും, പക്ഷേ ഒരു മുഖ്യമന്ത്രി വരെ എത്തുന്ന ഒരു ജനപ്രതിനിധി ആ പള്ളിയിൽ നിന്നുണ്ടാകുന്നവരില്ല. അതുകൊണ്ട് 2 വട്ടം മുഖ്യമന്ത്രിയായി ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ജോർജിയൻ തീർത്ഥാടന അവാർഡ്, പള്ളിയുടെ ജോർജിയൻ തീർത്ഥാടന അവാർഡ് സാറിന് കൊടുത്തത്. അതൊരു അത് മെയ് മാസം കഴിഞ്ഞ മാസം 30-ാം തീയതിയായിരുന്നു. അന്നേരം പള്ളി ആണ് അതിൻ്റെ അകത്ത് സഭയും പള്ളിയും അദ്ദേഹത്തോട് ഏറ്റവും നല്ല ആദരവ് കാണിച്ചു എന്നുള്ളത് സത്യമായ കാര്യം. തീർച്ചയായും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സന്തകത സഹചാരി തന്നെയായിരുന്നു നമ്മളിപ്പോൾ സംസാരിച്ച ഈ ചേട്ടായി. കാരണം അദ്ദേഹത്തിനോട് കൂടെ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഊണിലും ഉറക്കത്തിലും എല്ലാം. അതായത് ചാണ്ടി സാറേ എനിക്കൊരു വോട്ട് ചെയ്യണമേ എന്ന് നൽകണം തരണമെന്ന് പറഞ്ഞ് വാർഡ് മെമ്പറിലോട്ട് ചെന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം, ഭദ്ര. തീർച്ചയായും മജി, നമുക്കറിയാം വിശ്രമിച്ചാൽ ക്ഷീണിക്കും എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു വാചകമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മരണം വരെ അത് പാലിച്ചിട്ടുമുണ്ട്. കാരണം മരണം വരെ